ഹായ് ഓൾ അസ്സാം വലൈക്കും വെൽക്കം ടു ദി ഫുഡി സ്പോട്ട്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കിഡിലും ടേസ്റ്റുള്ളൊരു സ്നാക്കാണിത്. നമ്മളെ വീട്ടിലധികം ഉണ്ടാകുന്ന സാധനമാണ് ബ്രെഡും മുട്ടയെല്ലാം. അപ്പോൾ ഇതാണ് ഇതിലെ 2 മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ 12 ബ്രെഡ് സ്ലൈസസ് എടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ സൈഡ്സ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഫില്ലിങ് കുറച്ച് എക്സ്ട്രാ ആയി വന്നപ്പോൾ ഞാനൊരു 3 ബ്രെഡും കൂടി എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലെ സൈഡ്സ് ഒന്നും വേസ്റ്റ് ആക്കി കളയേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് തന്നെ ഇത് ലാസ്റ്റ് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ്സ് എല്ലാം നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് പുഴുങ്ങാനായിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 2 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകും 2 വെളുത്തുള്ളിയും കൂടി ചതച്ചതാണിത്. പിന്നെ അതിലേക്ക് സ്പൈസസ് ആയിട്ട് എടുത്തിട്ടുള്ളത് 1 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ ചിക്കൻ മസാലയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുമാണ്. ഇനി ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഇവിടെ എടുത്തത്. ഇനി ഓയിൽ ഒന്ന് ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഉള്ളി നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. എല്ലാ സ്പൈസസും ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഈ സമയത്ത് എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കും ഉണ്ടാവേണ്ടത്. ഞാൻ പിന്നെ ഇതിലേക്ക് അഡീഷണൽ ആയിട്ട് 1 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്കതിൻ്റെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ടാണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. അത് ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. ഇവിടെ നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ച എഗ്ഗ് അത് നമുക്ക് ഇതുപോലൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓവർ ചെറിയ പീസസ് ഒന്നും ആക്കണ്ട. നമുക്ക് കടിക്കാൻ ആവശ്യത്തിന് അത്യാവശ്യം വലിയ പീസസ് ആയിട്ടുണ്ട് ഇതൊന്ന് സ്മാഷ് ചെയ്തെടുക്കുക. ഇനി ഈ കട്ട് ചെയ്ത് വെച്ച മുട്ട നേരത്തെ റെഡിയാക്കിയ ഫില്ലിങ്ങിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ ഇതിലേക്കുള്ള ഫില്ലിങ് നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്രെഡ് സ്ലൈസസ് എടുക്കുക.
അപ്പോൾ ബ്രെഡ് സ്ലൈസസ് ഞാൻ കുറച്ച് വെള്ളത്തിൽ മുക്കിയിട്ടാണ് നനച്ചെടുക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ബ്രെഡ് സ്ലൈസസ് ആയിട്ട് വെള്ളത്തിലേക്ക് മുക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് അതിലുള്ള വെള്ളമെല്ലാം നല്ലപോലെ കളയണം. ഇനി ഇതിലേക്കാണ് ഫില്ലിങ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മടക്കിയെടുക്കുക. എല്ലാ സൈഡ്സും ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇത് ഒട്ടിച്ചെടുക്കുമ്പോൾ ഏകദേശം നമ്മൾ ഉന്നക്കായൻ്റെ ഷേപ്പിലായിട്ട് വരും. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ബ്രെഡ്സും ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ബ്രെഡെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നേരത്തെ മാറ്റി വെച്ച് സൈഡ്സ് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ച് നോക്കുമ്പോൾ ഇത് അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്നൊരു 5 മിനിറ്റ് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഹാർഡായി കിട്ടും, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതിനായിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് ഇതുപോലെ വറുത്തെടുക്കാം. ഞാൻ പാനിലേക്ക് ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, വെറുതെ ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ തന്നെ ഏകദേശം ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാനിൽ നിന്ന് ഇത് മാറ്റാം. ഇനി ഈ ബ്രെഡ് മുക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് പകരമായിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് കോൺഫ്ലവറും മൈദ എങ്ങനെ ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ ഇത് ഒരു കൈ വെച്ചിട്ട് മുട്ടയിൽ മുക്കിയിട്ട് മറ്റേ കൈ വെച്ചിട്ട് ഇത് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള ബ്രെഡ്സ് എല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം ഇവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരു പാന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം മീഡിയത്തിലാണുള്ളത്. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം എണ്ണ കുടിക്കും. ഇപ്പോൾ ഹൈയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതെല്ലാം നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് എടുത്തതും. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തിക്ക് മറിച്ചിടാൻ നോക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈസി ആയിട്ടുള്ള ബ്രെഡ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെന്തായാലും നിങ്ങൾ തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. കെച്ചപ്പിൻ്റെ കൂടെ ആയാലും മയോ സോസിൻ്റെ കൂടെ ആയാലും നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോയിൽ വരുന്നത് വരെ ബൈ.